കാട്ടുരാജാവ്. കണിമംഗലം ഗ്രാമത്തിലെ ഒരു ചെരുപ്പുകുത്തിയുടെ മകനായിരുന്നു ചിക്കു. അവന് 5 വയസ്സായപ്പോൾ അവൻ്റെ അമ്മ രോഗം പിടിപെട്ട് മരിച്ചു. 2 കൊല്ലം കൂടി കഴിഞ്ഞപ്പോൾ അച്ഛൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു. ചിക്കുവിൻ്റെ കഷ്ടകാലം അതോടെ ആരംഭിച്ചു. അച്ഛൻ രാവിലെ ജോലിക്ക് പോയ 2 അനമ്മ അവനെ കൊണ്ട് വീട്ടുജോലികൾ പലതും ചെയ്യിക്കും. വിശന്നിട്ടോ തളർന്നിട്ടോ അല്പം വിശ്രമിച്ചു പോയാൽ ശിക്ഷ അതികഠിനമായിരിക്കും. അടിക്കുകയും പൊളിക്കുകയും വരെ ചെയ്ത് പീഡിപ്പിച്ചപ്പോൾ അവൻ ആ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും പോയാലോ എന്ന് ചിന്തിച്ചു. ഒരു ദിവസം ആരും കാണാതെ ചിക്കു എവിടേക്കെന്നില്ലാതെ ഇറങ്ങി നടന്നു. നടന്ന് നടന്ന് അവസാനം അവൻ ഒരു കൊടുങ്കാട്ടിലാണ് ചെന്നുപെട്ടത്. അവന് എന്തെന്നില്ലാത്ത ഭയം തോന്നി. മൂളലിൻ്റെയും കുറുകലിൻ്റെയും ഓരിയിടലിൻ്റെയും ശബ്ദം, കാല് തളരുന്നത് പോലെ, വിശപ്പും ദാഹവും സഹിക്കാൻ പറ്റുന്നില്ല. അവൻ്റെ കണ്ണിൽ ഇരുട്ട് കയറി. പിന്നെ നടന്നതൊന്നും ചിക്കു അറിഞ്ഞില്ല. ആ സമയം അതിലെ വന്ന ഒരു കൊമ്പനാണ് അവനെ തുമ്പിക്കയിൽ കോരിയെടുത്ത് നടന്നുപോയി. ഒരു നദിക്കരയിലെത്തിയപ്പോൾ അവിടെ പൂഴിമണലിൽ ചിക്കുവിനെ മെല്ലെ കിടത്തി. വെള്ളത്തിനായി ആന നദിയിലേക്ക് പോയി. തിരിച്ചു വന്ന് മുഖത്തായൊക്കെ വെള്ളം തളിച്ചു. കുറച്ചു കഴിഞ്ഞ് ചിക്കു ഉണർന്നു നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. താൻ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? അവനൊരു എത്തും പിടിയും കിട്ടിയില്ല. അവൻ മെല്ലെ എഴുന്നേറ്റു. അടുത്തു കണ്ട നദിയിൽ നിന്ന് മതിവരുവോളം വെള്ളം കുടിച്ചു. അപ്പോഴാണ് തൻ്റെ നേരെ ഒരു ആന നടന്നെടുക്കുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വലിയ പഴക്കുലയുമായി വരുന്ന ആനയെ കണ്ടപ്പോൾ അവൻ പേടിച്ചു നിലവിളിച്ചു. അത് മനസ്സിലാക്കിയ ആന പഴക്കുല അവിടെ വെച്ചിട്ട് പിന്നോട്ട് പോയി. ഇതെന്ത് മഹാമായ, വിശക്കുന്ന എനിക്ക് പഴക്കുലയുമായി ആന വന്നതാണോ? ഈ ആന തന്നെയാണോ എന്നെ ഇവിടെ എത്തിച്ചത്? 1000 ചോദ്യങ്ങൾ ഈ സമയത്തിനുള്ളിൽ ചിക്കുവിൻ്റെ മനസ്സിലൂടെ പാഞ്ഞുപോയി. ആന കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോൾ ആർത്തിയോടെ അവൻ പഴം തിന്നാൻ തുടങ്ങി. വീണ്ടും കുറച്ച് വെള്ളം കൂടി കുടിച്ചപ്പോൾ വിശപ്പും ദാഹവും മാറി. ഉന്മേഷവനായി അവൻ എവിടെയും പോയില്ല. നദിക്കരയിൽ തന്നെ കഴിച്ചുകൂട്ടി. രാത്രിയിൽ മണൽപ്പുറത്ത് തന്നെ കിടന്നുറങ്ങി. കണ്ണു തുറന്ന് നോക്കിയപ്പോൾ നേരം വെളുത്തിരിക്കുന്നു. താൻ ഏതോ കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന്, ഇനി രക്ഷപ്പെടാൻ മാർഗമില്ലെന്ന് അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. ഏതായാലും എന്തും നേരിടാനുള്ള ഒരു ആത്മധൈര്യം ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അവന് വന്നു ചേർന്നു. ഇനി വിസ്തരിച്ചൊന്ന് കുളിക്കണം, ബാക്കി കാര്യം പിന്നീട് ആലോചിക്കാം. കുളിച്ചു കയറിയപ്പോൾ നല്ലൊരു ഉന്മേഷം വന്നതുപോലെ അവൻ ദൂരെ നോക്കിയപ്പോൾ വീണ്ടും അത്ഭുതപ്പെട്ടു. അതാ, ഇന്നലെ വന്ന ആന തുമ്പിക്കൈയിൽ പഴങ്ങളുമായി വീണ്ടും തന്നെ സമീപിക്കുന്നു. അവൻ പേടിക്കാതെ അടുത്ത് ചെന്ന് ആനയെ തൊട്ടുഴിഞ്ഞു. പഴങ്ങൾ നിലത്ത് വെച്ച് ആന പുറകോട്ട് മാറി നിന്നു. ചിക്കു മതിയാവോളം പഴം തിന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ചിക്കു ആ കാട്ടിൽ ഒരാളായി മാറി. കാട്ടുമൃഗങ്ങളുടെ കൂടെ കൂടി അവരുടെ ഭാഷ മനസ്സിലാക്കി. വർഷങ്ങൾ പിന്നെയും കഴിഞ്ഞപ്പോൾ ചിക്കു ഒരു യുവാവായി മാറിക്കഴിഞ്ഞു. ഒത്ത ഉയരമുള്ള ഉരുക്കിൻ്റെ കരുത്തുള്ള ചെറുപ്പക്കാരൻ. മറ്റു മൃഗങ്ങളോട് ഇണങ്ങുമ്പോഴും ആനയായിരുന്ന ചിക്കുവിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. ആനയോ ആ കാട്ടിലെ രാജാവും. ആന രാജാവിന് പ്രായമായി. പുതിയ രാജാവിനെ തിരഞ്ഞെടുക്കണം. മൃഗങ്ങളെല്ലാവരും കാട്ടിൽ യോഗം ചേർന്നു. ചിക്കുവിനെ അടുത്ത രാജാവാക്കണം എന്നായ അഭിപ്രായക്കാരനായിരുന്നു ആന. പക്ഷേ മറ്റു മൃഗങ്ങൾക്കൊന്നും ആ അഭിപ്രായത്തെ പിന്തങ്ങിയില്ല. അവർ ഒന്നായി പറഞ്ഞു, ഒരു മനുഷ്യനെ മൃഗരാജാവാക്കുകയോ പറ്റില്ല. കാട്ടിൽ ഇതുവരെയുള്ള നിയമം തെറ്റിക്കാൻ പാടില്ല. ഭൂരിപക്ഷ അഭിപ്രായത്തെ മാനിച്ച് ആന രാജാവ് ഒന്നും പറഞ്ഞില്ല. അന്നത്തെ യോഗം തീരുമാനമെടുക്കാതെ പിരിഞ്ഞു. അതിനുശേഷം മൃഗങ്ങൾ ഒന്നായി ഒരു കുന്നിൻ പ്രദേശത്തുകൂടെ പോകുമ്പോൾ ഒരത്യാഹിതം സംഭവിച്ചു. സംഘത്തിലുണ്ടായിരുന്ന കരടി മുത്തശ്ശൻ അടിതെറ്റി അഗാധമായ കുക്കയിൽ വീണു. മൃഗങ്ങളെല്ലാം നിസ്സഹായരായി കണ്ണീർ വാർത്തു. ആന രാജാവ് ഉടൻ തന്നെ ചിക്കുവിനെ വിളിച്ച് അപകട സന്ദേശം കൊടുത്തു. ഉടനെ തന്നെ ചിക്കു അപകടം നടന്ന സ്ഥലത്തേക്ക് പാഞ്ഞു വന്നു. പെട്ടെന്ന് രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പാടുണ്ടാക്കി. അവനൊരു അനവധി കാട്ടുവണ്ടികൾ മുറിച്ചു പിരിച്ചുകെട്ടി നീണ്ട ഒരു വടമുണ്ടാക്കി. അതിൻ്റെ ഒരു ഭാഗം ആനരാജാവിനെ കൊണ്ട് പിടിപ്പിച്ചു. കരടി മുത്തശ്ശനോട് വടത്തിൽ പിടിച്ചു കയറിക്കോളൻ ചിക്കു ആംഗ്യം കാണിച്ചു. കരടി മെല്ലെ മെല്ലെ പിടിച്ചു കയറി മുകളിലെത്തി. കരടി മുത്തശ്ശൻ ഉടനെ ചിക്കുവിനെ കെട്ടിപ്പിടിച്ച് 1000 മുത്തം കൊടുത്തു.
മൃഗങ്ങളെല്ലാം ഒറ്റക്കെട്ടായി അവിടെ വെച്ച് തന്നെ ഒരു ഉറച്ച തീരുമാനമെടുത്തു, ചിക്കുവിനെ കാട്ടിലെ രാജാവാക്കുക. ആന രാജാവിന് സന്തോഷം അടക്കാനായില്ല. അവൻ ചിക്കുവിന് തുമ്പിക്കയിൽ വാരിയെടുത്ത് സന്തോഷം പങ്കുവച്ചു. അവർ ഒന്നായി പാടിപ്പാടി പാട്ടുപാടി നടന്നു നീങ്ങി.